Namaskaram, Malayali Varta Inside Lake, Swagatham. Iniyum aarellam kabalippicha munnottu poganagum. Wuhanil ninnum pottipurappetta mahamariyaya COVID-19 ithinodakam etra perku baadhichu ennum etra per maranam adanju ennathine kurichumokkeulla yatharta kanakku purathu vidanamennu America adakkamulla rajyangal aavarthichu parayumbol gathyantharamillathe China viyarkkukayanu. Grahanam baadhichalum adinoru samayamundu. Karutha maraneki sakshal suryan purathu varunnathu pole olippichu vacha satyangal onnonnayi mattu rajyangal chiganyedukkan shramikkumbol Jinping swantham rajyathe janangale kabalippikkukayanu ennu thanneyanu Trump parokshamayi paranjukondirikkunnathu. Ini etra nal rogikalude vivarangal moodi vekkan kazhiyum ennathine kurichu vyakulappeduna Jinpingine iruttadiyayi Indiayude supradhana neekam koodi vannirikkukayanu. നുണകൾ കൊണ്ട് ഊതി വീർപ്പിച്ച ആ ബലൂണിന് ഇനി അധികം ആയുസില്ല എന്ന് തന്നെ പറയാൻ കഴിയും. നാളുകളേറെയായി നിഗൂഢതകൾ നിറച്ചുവെച്ച് ലോകത്തെ കബളിപ്പിക്കലാണ് ചൈനയുടെ പണി. ഇത് മറ്റാരുമല്ല സാക്ഷാൽ അമേരിക്കയുടെ കണ്ടെത്തലാണ്. ഒരു വർഷത്തോളം നീണ്ടുനിന്ന വ്യാപാര യുദ്ധം അവസാനിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും തയ്യാറാകുന്ന വേളയിലാണ് മഹാമാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തരത്തിൽ കോവിഡ്-19 ലോകത്താകമാനം പടർന്ന് പന്തലിച്ചത്. ഇതിന്റെ ഉത്ഭവസ്ഥലം ചൈനയിലെ വുഹാൻ നഗരമായതിനാലും നിലവിൽ രോഗികളുടെ എണ്ണത്തിലും മരണനിരക്കിലും ചൈന പുറത്തുവിടുന്ന കണക്കുകളിൽ പന്തികേടുള്ളതിനാലും അമേരിക്കയുടെ സംശയങ്ങൾ ന്യായമാണ് എന്ന് തന്നെയാണ് ലോകരാജ്യങ്ങൾ അനുമാനിക്കുന്നത്. അതിനാൽ തന്നെ ചൈനയുടെ നടപടികൾക്കുമേൽ അന്വേഷണം വേണമെന്ന നിലപാടിലേക്ക് കൂടുതൽ രാജ്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ചൈനയുടെ സ്വാർത്ഥ താൽപര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന കാര്യം ഇപ്പോൾ മറ്റെന്തിനേക്കാളും പ്രാധാന്യത്തോടെ ലോകരാജ്യങ്ങൾ അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഗോള മഹാമാരിയായ കൊറോണ വൈറസിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമെന്ന ആവശ്യത്തോട് അനുകൂല നിലപാട് സ്വീകരിച്ച് ഇന്ത്യ മുന്നോട്ട് നീങ്ങുമ്പോൾ അത് ചൈനയെ സംബന്ധിച്ചിടത്തോളം ഓർക്കാപ്പുറത്ത് കിട്ടിയ ഇരുട്ടടി പോലെയാണ്. SARS-CoV-2 വൈറസ് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകർന്നതാണെന്ന ലോകാരോഗ്യ സംഘടനയുടെ പ്രതികരണത്തിൽ വ്യക്തത വരുത്തണമെന്ന് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ പിന്തുണ നിർണായകമാകുമെന്നാണ് വിലയിരുത്തൽ. ലോകാരോഗ്യ സംഘടനയുടെ വാർഷിക യോഗം നാളെ ആരംഭിക്കാനിരിക്കെ കൊറോണ വിഷയത്തിൽ സുതാര്യത ആവശ്യപ്പെട്ട് നിരവധി രാജ്യങ്ങളാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ബംഗ്ലാദേശ്, കാനഡ, റഷ്യ, ഇന്തോനേഷ്യ, ദക്ഷിണാഫ്രിക്ക, തുർക്കി, UK, ജപ്പാൻ എന്നിവ ഉൾപ്പെടെ 62 രാജ്യങ്ങളുടെ പിന്തുണയോടെ കരട് പ്രമേയം അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇതിന് ഇന്ത്യയുടെ പിന്തുണ ലഭിക്കുമെന്ന് വ്യക്തമായിരിക്കുന്നു. 7 പേജുള്ള പ്രമേയത്തിന് 35 രാജ്യങ്ങളും 27 അംഗങ്ങളുള്ള യൂറോപ്യൻ യൂണിയനും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തുടങ്ങുന്ന ലോകാരോഗ്യ സംഘടനയുടെ അസംബ്ലിയിൽ പ്രമേയം അവതരിപ്പിക്കും. WHO പ്രവർത്തനങ്ങൾ തീരുമാനിക്കുന്ന പ്രധാന യോഗമാണിത്. UN സുരക്ഷാ സമിതിയിലെ 5 അംഗങ്ങളിൽ 3 രാജ്യങ്ങളുടെ പിന്തുണയും ഈ പ്രമേയത്തിനുണ്ട് എന്നത് ശ്രദ്ധേയം. രക്ഷാസമിതി സ്ഥിരാംഗങ്ങളായ UK, ഫ്രാൻസ്, റഷ്യ എന്നിവയാണ് പ്രമേയത്തെ പിന്തുണക്കുന്നത്. ഒപ്പം ജപ്പാൻ, ഓസ്ട്രേലിയ, സൗത്ത് കൊറിയ, ന്യൂസിലൻഡ്, സൗത്ത് ആഫ്രിക്ക, തുർക്കി എന്നീ രാജ്യങ്ങളുമുണ്ട്. അതേസമയം പാകിസ്ഥാൻ, ശ്രീലങ്ക, മാലിദ്വീപ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ ഈ പ്രമേയത്തെ പിന്തുണക്കുന്നില്ല. സാർക്ക് രാജ്യങ്ങളിൽ ഇന്ത്യയ്ക്ക് പുറമെ ബംഗ്ലാദേശും ഭൂട്ടാനും മാത്രമാണ് പ്രമേയത്തിന് പിന്തുണ നൽകുന്നത്. ഇത് ആദ്യമായാണ് കോവിഡിന്റെ ഉറവിടത്തെ ചൊല്ലിയുള്ള വിവാദങ്ങളിലും ചർച്ചകളിലും അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ ഒരു നിലപാട് സ്വീകരിക്കുന്നത്. കോവിഡിനെ നേരിടുന്നതിലാണ് നിലവിൽ ശ്രദ്ധ പതിപ്പിക്കുന്നതെന്നും മറ്റ് വിവാദങ്ങളെക്കുറിച്ച് പിന്നീട് പ്രതികരിക്കാമെന്നുമായിരുന്നു ഇതുവരെ ഇന്ത്യയുടെ നിലപാട്. ചൈനയിലെ വുഹാൻ മാർക്കറ്റിൽ നിന്നായിരുന്നു ആദ്യം കൊറോണ വൈറസിന്റെ ആക്രമണം പുറം ലോകം അറിഞ്ഞത് എന്നതുകൊണ്ട് തന്നെ വൈറസിന്റെ ഉത്ഭവം ചൈനയിൽ നിന്നാണ് എന്ന വാദവും ശക്തമായിരുന്നു. അമേരിക്ക ഈ വാദത്തെ ഊട്ടിയുറപ്പിക്കുന്ന തെളിവുകൾ തങ്ങളുടെ പക്കൽ ഉണ്ടെന്ന് പറഞ്ഞ് രംഗത്തെത്തുകയും ചെയ്തു. ചൈന ഈ വാദങ്ങളെയെല്ലാം ശക്തമായി എതിർക്കുകയാണ് ചെയ്തിരുന്നതും. എന്നാൽ ഇപ്പോൾ കോവിഡ്-19 വ്യാപനത്തിന്റെ ആദ്യഘട്ടത്തിൽ ചില കൊറോണ വൈറസ് സാമ്പിളുകൾ നശിപ്പിച്ചതായി സംബന്ധിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ചൈന. ചില അനധികൃത ലബോറട്ടറികളിൽ ഉണ്ടായിരുന്ന വൈറസ് സാമ്പിളുകൾ നശിപ്പിക്കാൻ ചൈനീസ് സർക്കാർ ജനുവരി 3 ഉത്തരവ് നൽകിയിരുന്നുവെന്ന് ചൈനയുടെ ദേശീയ ആരോഗ്യ കമ്മീഷനിലെ സയൻസ് ആൻഡ് എഡ്യൂക്കേഷൻ വിഭാഗം സൂപ്പർവൈസർ ലിയു ഡെങ് ഫെങ് ആണ് വെളിപ്പെടുത്തിയത്. വൈറസ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ചൈന മറച്ചുവെച്ചുവെന്ന അമേരിക്കയുടെ ആരോപണങ്ങൾക്ക് ബലമേകുന്നതാണ് ഈ വെളിപ്പെടുത്തൽ. മാരക വൈറസിനെ കൈകാര്യം ചെയ്യാൻ ശേഷിയില്ലാത്ത ലാബുകളിൽ സൂക്ഷിച്ചിരുന്ന വൈറസുകൾ നശിപ്പിക്കാനായിരുന്നു നിർദ്ദേശമെന്ന് ലിയു ഡെങ്ഫെങ്ങിനെ ഉദ്ധരിച്ച് സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ജൈവസുരക്ഷ പരിഗണിച്ചും ലാബുകളുടെ സുരക്ഷ ഉറപ്പാക്കാനും അജ്ഞാതമായ രോഗാണുക്കൾ മൂലമുള്ള ദുരന്തങ്ങൾ ഒഴിവാക്കാനുമായിരുന്നു നടപടിയെന്ന് ലിയു വ്യക്തമാക്കുകയാണ്.
Virus abagadakari yang ada vidagda report kalade adisthana tilana cila labu kalile sampel kalil nasibikan ngerdesi cede. Itram kasus kal kayaran cianula nisshida sureksha manadandangal illyatta labu kalile oribaku gena China yudha nayatinle bhaga manida. Sampel kal kayaran cian kariyata kendrangal awa mattedangalile ka matugyo nasibiku gyanu cheyna dena irnu addeham vyaktamakkiyathu. Amerika parayunna karyangal adisthana rahithamanennum lokarajyangale aashayakkuzhappathilakku gyanu avarude lakshyamennum Liu kuttappeduthukayum cheythu. Rogam vyapanathinte teevratha marachu vekkunnathinte bhagamayi sampleukal nashippikkan Chinese sarkar January 3-ne uttaravittennu US videshakarya secretary Mike Pompeo aaropichirunnu. Evide ninnanu virusinte thudakkam enganeyanu manushyarilekku ithu padarnathu ennathu ulpadeyulla vivarangal China marachu vechu ennum addeham aaropikkunnu. വൈറസിന്റെ വ്യാപനത്തിന് ശേഷം ചൈനയ്ക്കെതിരെ നിരവധി ആരോപണങ്ങളായിരുന്നു പുറത്തു വന്നുകൊണ്ടിരുന്നത്. ആഗോള ഭീമൻ എന്ന നിലയിലേക്ക് ഉയർന്ന ചൈനയ്ക്ക് കൊറോണ നൽകിയത് വലിയ തിരിച്ചടിയാണ്. വിപണികളിൽ ഉൾപ്പെടെ ചൈനയ്ക്ക് വലിയ തകർച്ചയാണ് വൈറസ് വ്യാപനത്തോടെ ഉണ്ടായത്. അതുമാത്രമല്ല വൈറസിന്റെ വ്യാപനം തടയാൻ ചൈന ശ്രമിച്ചില്ല എന്ന ആരോപണവും ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ ചൈനയ്ക്ക് വലിയ തിരിച്ചടിയായിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴാണ് 62 രാജ്യങ്ങളുടെ പിന്തുണയോടെ ഇന്ത്യയുടെ പുതിയ നീക്കം എന്നതും ശ്രദ്ധേയം. ഇതോടുകൂടി ചൈന കൂടുതൽ ഒറ്റപ്പെടുന്ന തരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നതും വ്യക്തമാകുന്നു. ചൈനയുടെ പോയിമുഖം വലിച്ചുകീറാൻ കിട്ടുന്ന ഒരവസരവും അമേരിക്ക പാഴാക്കില്ല. നിർണായക നിമിഷങ്ങളിലെല്ലാം തന്നെ പിന്നിൽ നിന്ന് കുത്തിയ ചതിയൻ ചൈനയുടെ പോയിമുഖം വലിച്ചുകീറാൻ കിട്ടിയ സുവർണ അവസരമാണിത്. അത് ഇന്ത്യ അവസരോചിതമായി തന്നെ ഉപയോഗിക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ പ്രതീക്ഷ. സത്യം സത്യമായി തന്നെ തുറന്നു പറയുന്നതിൽ ഇന്ത്യ എന്ന മഹത്തായ രാജ്യം അന്നും ഇന്നും ഒരേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതോടെ ചൈനയുടെ അധപതനത്തിന് തുടക്കമായിരിക്കുകയാണ്.